ബ്രിട്ടനിൽ നിന്നെത്തിയ വിനോദസഞ്ചാരിക്ക് കൊറോണ സ്ഥിരീകരിച്ചതിന് പിന്നാലെ മൂന്നാറിൽ വിദേശികൾ താമസിച്ചിരുന്ന ഹോട്ടൽ അടച്ചു. ഇത് സർക്കാരിന്റെ വലിയ വീഴ്ചയാണ് എന്ന ആക്ഷേപമാണ് ഉയർന്നുവരുന്നത്. എപ്പോഴും രോഗികളുടെ തലയിലാണ് സർക്കാർ തങ്ങളുടെ വീഴ്ചയുടെ ഭാരം കെട്ടിവച്ച് രക്ഷപ്പെടാറുള്ളത്. എന്നാൽ വിദേശികളുടെ പൂർണ്ണ വിവരങ്ങൾ ഇപ്പോൾ ശേഖരിച്ചു വരികയാണ്. കൊറോണ ബാധിതർ സ്ഥലം വിടാനിടയായ സാഹചര്യവും പരിശോധിക്കും. KTDC ഒരു ഹോട്ടലിൽ നിന്നാണ് വിദേശി മുങ്ങിയത്. വിദേശികൾ താമസിച്ചിരുന്ന KTDC കൌണ്ടി ഹോട്ടലാണ് അടച്ചത്. ജീവനക്കാരെ ഐസൊലേഷനിലാക്കിയിരിക്കുകയാണ്. മന്ത്രി MM Mani നേതൃത്വത്തിൽ ഇടുക്കിയിൽ ഉന്നതതല യോഗം ചേരുന്നുണ്ട്. രോഗലക്ഷണങ്ങൾ ഉണ്ടെന്ന് കണ്ടെത്തി നിരീക്ഷണത്തിൽ കഴിയുന്ന വിനോദസഞ്ചാരികളാണ് മൂന്നാറിൽ നിന്ന് കൊച്ചിയിലേക്ക് കടന്നുകളഞ്ഞത്. ഇതെങ്ങനെ സംഭവിച്ചെന്ന് ആരോഗ്യവകുപ്പിനും അറിയില്ല. ടീച്ചറമ്മ വാർത്താ സമ്മേളനങ്ങളും പ്രൈവറ്റ് അഭിമുഖങ്ങളും കൊടുക്കുന്നത് നിർത്തി യഥാർത്ഥത്തിൽ ഭരണകാര്യങ്ങളിൽ ശ്രദ്ധ ചെലുത്തണം എന്ന ആക്ഷേപമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നുവരുന്നത്. ടീച്ചറമ്മ ഇമേജ് ബിൽഡിംഗ് ആണ് ഇപ്പോൾ നടത്തുന്നതെന്നും ടീച്ചറമ്മയായി അധികകാലം ഇങ്ങനെ വിലസാനാണ് ഭാവമെങ്കിൽ നാട് മുഴുവൻ കൊറോണ പടർന്നു പിടിക്കുമെന്നും പല സോഷ്യൽ മീഡിയയിലും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ബ്രിട്ടനിൽ നിന്നുള്ള 19-അംഗ സംഘം താമസിച്ചിരുന്ന KTDC ഹോട്ടലിലായിരുന്നു രോഗലക്ഷണങ്ങൾ കൂടി കണ്ടെത്തിയ സാഹചര്യത്തിൽ സബ് കളക്ടറുടെ സംഘം സഞ്ചാരികളെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ധരിപ്പിച്ച് അവരെ ഐസൊലേറ്റ് ചെയ്തത്. ഇവരോടൊപ്പം വിമാനത്തിൽ നിന്ന് ഒഴിപ്പിച്ച 270 യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. KTDC ഹോട്ടലിൽ നിന്നും സൂത്രത്തിൽ പുറത്തു കടന്ന ഇവർ എങ്ങനെ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ എത്തി എന്ന ചോദ്യമാണ് ഇവിടെ ഉയർന്നു വരുന്നത്. ആരോഗ്യ പ്രവർത്തകരുടെയും ജില്ലാ ഭരണകൂടത്തിന്റെയും കണ്ണുപെട്ടിച്ച് ഇവരെങ്ങനെ മൂന്നാറിൽ നിന്ന് കൊച്ചിയിലെത്തി എന്നത് പരിശോധിക്കുമെന്നാണ് ഇപ്പോൾ ഗവൺമെന്റ് പറയുന്നത്. ഹോട്ടൽ അധികൃതർ അറിയാതെ ഇവർക്കെങ്ങനെ ബാഗേജുകളുമായി കടന്നു കളയാൻ കഴിഞ്ഞു? അവർ സഞ്ചരിച്ച വാഹനം, ആഹാരം കഴിക്കാനടക്കം അവർ എവിടെയെങ്കിലും ഇറങ്ങിയിരുന്നോ, ആളുകളുമായി സമ്പർക്കം പുലർത്തിയോ തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങളാണ് ഇപ്പോഴും വലിയ ആശങ്ക സർക്കാരിന് നൽകുന്നത്.